Hi friends, now crossing the river is a piece of cake for me. I am Muneer Mannarkkad. Welcome to Class on Touch, Learn English from Nature. Friends, today I am standing again on the bank of our Kundipura. ഞാൻ വീണ്ടും നമ്മുടെ സ്വന്തം കുന്തിപ്പുഴയുടെ തീരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. You might have seen in our last video, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, the river was flowing turbulently, violently. പുഴ അന്ന് വളരെ പ്രക്ഷുബ്ധമായിട്ട് ഭീകരമായിട്ടൊരവസ്ഥയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അന്നൊക്കെ ഈ പുഴ ക്രോസ് ചെയ്ത് നീന്തുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇറ്റ് വാസ് നോട്ട് ആൻ ഈസി ടാസ്ക് ആ സമയത്ത്. ബട്ട് നൗ യു ക്യാൻ സീ ദ വാട്ടർ ലെവൽ ഹാസ് കം ഡൗൺ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. സോ നൗ ക്രോസിംഗ് ദ റിവർ ഈസ് എ പീസ് ഓഫ് കേക്ക് ഫോർ മീ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുഴ കുറുകെ നീന്തി കിടക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പീസ് ഓഫ് കേക്കാണ്. എന്താണ് ഇറ്റ്സ് എ പീസ് ഓഫ് കേക്ക് ഫോർ മീ? എനിക്ക് ഈസിയാണെന്നർത്ഥം. ഓക്കെ, ഈസിയാണ് എന്നർത്ഥത്തിൽ പറയാൻ പറ്റുന്ന മറ്റൊരു ഇഡിയമാണ് ഇറ്റ്സ് എ പീസ് ഓഫ് കേക്ക്. ഓക്കെ, അപ്പോൾ നൗ ക്രോസിംഗ് ദ റിവർ ഈസ് എ പീസ് ഓഫ് കേക്ക് ഫോർ മീ. ഇനി ഈസി അല്ലെങ്കിലോ ക്രോസിംഗ് ദ റിവർ ഈസ് നോട്ട് എ പീസ് ഓഫ് കേക്ക് ഫോർ മീ. ഓക്കെ, വേറൊരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന കുട്ടിയോട് പാരൻറ്റ് ചോദിക്കുകയാണ്, ഹൗ വാസ് യുവർ എക്സാം? അപ്പോൾ ഈസി ആയിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എന്ത് പറയാൻ പറ്റും? ദ എക്സാം വാസ് എ പീസ് ഓഫ് കേക്ക് ഫോർ മീ. പരീക്ഷ എനിക്ക് എളുപ്പമായിരുന്നു. ഇനി പരീക്ഷ എളുപ്പമായിരുന്നില്ലെങ്കിലോ he can say the exam was not a piece of cake for me. Okay, so it's a piece of cake for me means it's very easy to do. So we will meet again in the next video with another useful English class. Thank you.